കുറച്ച് സാഹസികം നിറഞ്ഞ വഴിയാണ്, കാരണം രണ്ട് പാറക്കെട്ടുകളുണ്ടോ, ഈ രണ്ട് പാറക്കെട്ടുകളുടെ ഇടയിലൂടെ ആണ് നമ്മൾ അകത്തോട്ട് കയറി പോകാം. ഏറ്റവും വലിയ നാടുകാണിപ്പാറ എന്ന് പറഞ്ഞ പാറയാണ് കേട്ടോ, ആ പാറയാണ് നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നാടുകാണിപ്പാറ. കാണിപ്പാറയുടെ താഴ്ഭാഗത്തെത്തി ഇവിടുന്ന് കയറി പോകുന്ന കാര്യം കുറച്ച് റിസ്ക് ആണ്, പറഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. ഇതാണ് നാടുകാണിപ്പാറയുടെ ടോപ്പ് വ്യൂ, വളരെ മനോഹരമാണ് കേട്ടോ, കിടില വൈബാണ്. ഏകദേശം ഒരു സന്ധ്യയോടെ അടുപ്പിച്ച് വരുന്നത് സൂപ്പർ ആണ്. അപ്പൊ നമ്മള് മലമേൽ പാറയിലോട്ട് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ എല്ലാരും ഉണ്ട്, പോവാം നമുക്ക്. അങ്ങനെ ഞങ്ങൾ മലമേൽ പാറയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ സ്പോട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് വലതുഭാഗത്തായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്. ഞങ്ങൾ പുനലൂരിൽ നിന്നാണ് വന്നത്. പുനലൂരിൽ നിന്നൊരു 11 കിലോമീറ്റർ ആണ് ഇവിടെ ഉള്ളത്. വാഹനം പാർക്ക് ചെയ്യാൻ പരിമിതമായ സ്ഥലമാണ് ഉള്ളത്. ഇതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായി. ഞങ്ങളന്ന് 6 വർഷം മുമ്പ് ഇതിലെ വന്നതാണ്. അന്ന് ഇവിടൊക്കെ വെറും 5 വർഷം മുമ്പ് ഇതിലെ വന്നതാണ്. 6 വർഷം ആവുന്ന അന്ന് കോൺക്രീറ്റ് ഒന്നും ഇതുപോലെ കല്ലുകളൊന്നും ഇല്ലായിരുന്നു. വെറും സാധാ മണ്ണ് തറയായിരുന്നു, വെറും തറ. നടന്നു പോലും പോകാൻ പറ്റത്തില്ല. ഇന്നിപ്പോൾ 2-വീലർ വരെ ഇവിടെ വരാനുള്ള സൗകര്യം. മീനുണ്ടോ? ഇത് മീനുണ്ടോ അറിയത്തില്ല, പക്ഷെ ഞങ്ങളിപ്പോ ഇവിടുത്തെ പാറക്കൂട്ടങ്ങളുടെ ഏറ്റവും താഴ്ഭാഗത്താണ് കേട്ടോ. ഇവിടത്തേക്ക് പ്രവേശന നിരക്ക് എന്ന് പറഞ്ഞാൽ 20 രൂപയാണ് ഒരാൾക്ക്. ആ മുകളിൽ കാണുന്ന കെട്ടിടം കണ്ടില്ലേ, അത് റിഫ്രഷ്മെന്റ് സോൺ ആണ്. അവിടെ കഫേയും ക്യാൻറ്റീനും ഒക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ക്യാൻറ്റീനിലേക്ക് പോകുന്ന വഴി തന്നെ ഒരു ഐ ലവ് മലമേൽ എന്നൊരു സെൽഫി പോയിന്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കൊല്ലം കൊട്ടാരക്കര വഴി വരുന്നവർക്ക് തിരുവനന്തപുരം റൂട്ടിൽ, ആയൂർ റൂട്ടിൽ വാളകം എന്ന ജംഗ്ഷനിൽ നിന്ന് മലമേലിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇതാ കാണുന്ന മരം കണ്ടോ, 5 വർഷം മുമ്പ് ഞാനും വൈഫും ഇവിടെ വന്നതാണ് കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് ഞങ്ങൾ ഇവിടെ വന്നതാണ് ഫോട്ടോഷൂട്ടിനായിട്ട്. അന്ന് ഈ മരം ഒടിഞ്ഞു കിടക്കുമായിരുന്നു. അന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തത് ഈ മരച്ചില്ലകൾക്കിടയിൽ നിന്നുള്ള ഫോട്ടോകളാണ്. ആ ഫോട്ടോയാണ് ഞാനിപ്പോൾ നിങ്ങളായിട്ട് പങ്കുവച്ചിരിക്കുന്നത് കേട്ടോ, അതിൻ്റെ റോ ഇമേജ് ആണ്. അന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഫ്രീ ആയിട്ടാണ് ഇവിടെ വന്നത്, കാരണം അന്ന് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഇത് ഏറ്റെടുത്തിട്ടില്ലായിരുന്നു. ഏതാണ്ട് ഇപ്പോൾ 2-3 വർഷമായിട്ടുള്ളൂ ഈ മേഖല ടൂറിസം ഏറ്റെടുത്തിരിക്കുന്നത്. അന്ന് ഞങ്ങൾ 2 പേര് വന്നു, ഇന്ന് ഞങ്ങൾ 4 പേരായിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ 2 മക്കളുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. മറ്റൊരു സൈഡിലെ പാറയിലോട്ട് ഞങ്ങൾ പോവുകയാണ്. നല്ല ഉണക്ക് സമയമായതുകൊണ്ട് ഈ ഇവിടുത്തെ പുല്ലുകളെല്ലാം നല്ല കരിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി പ്രത്യേകമാണ് കേട്ടോ, നല്ല ഉണങ്ങിയ പുല്ല്. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ സമയം ഏതാണ്ട് 6:30 ആയി. നല്ല കാറ്റിങ്ങനെ അടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു 10-15 പാറകളുണ്ട് കേട്ടോ. ആ ഓരോ പാറയ്ക്ക് ഓരോ പേരുണ്ട്. ആയുർവല്ലി പാറ, നടപ്പാറ, കൊൻപൂത്തിപ്പാറ, നാടുകാണിപ്പാറ, അമ്പലപ്പാറ. അമ്പലപ്പാറ ആ അമ്പലത്തിന്റെ സൈഡിലെ വടക്കേ ഭാഗത്തോടുള്ള പാറയാണ്. പിന്നെ പുല്ലക്കം പാറ, കുടപ്പാറ, ശങ്കൂത്തുപാറ, ഓളാന്തരപ്പാറ, ഗുഹപ്പാറ, പിന്നെ കൊച്ചു നാടുകാണിപ്പാറ. ഏറ്റവും വലിയ നാടുകാണിപ്പാറ എന്ന് പറഞ്ഞ പാറയാണ് കേട്ടോ. ആ പാറയാണ് നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നാടുകാണിപ്പാറ. ഇപ്പൊ സമയം ഒരു 6:30 ആയി കാണും. എന്നിട്ടും ആ ചൂടിന്റെ ഒരു കാലാവസ്ഥ കൊണ്ട് വെട്ടം ഇപ്പോഴും അധികം പോയിട്ടില്ല, കാരണം പകൽ അതുപോലെ ചൂടാണ്, അതുപോലെ വെയിലാണ്. ഇനിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്ന നാടുകാണിപ്പാറ, അതിൽ പോകുന്നത് ആ പോകുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ നാടുകാണിപ്പാറയിലേക്ക് പോകുകയാണ്. നല്ല റിസ്ക് ഉണ്ട്, കാരണം കൊച്ചു പിള്ളേർ കൂടെ ഉണ്ടായതുകൊണ്ടേ നമുക്ക് വീഡിയോയും എല്ലാം കൂടെ, കുഞ്ഞുങ്ങളെ എടുക്കണം, വീഡിയോ എടുക്കണം, എല്ലാം കൂടെ നടക്കുമെന്നറിയത്തില്ല. എന്നാലും ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. പുല്ല് നല്ല വളർന്ന് അതിൻ്റെ കുറ്റികൾ കണ്ടാ കുറേയൊക്കെ കത്തിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ കത്തി കിടക്കുന്നുണ്ട്. അത് നല്ല കട്ടിയായിട്ട് പുല്ലിൻ്റെ ആ കമ്പ് നമ്മൾ നടന്നു പോകുമ്പോൾ കാലിലൊക്കെ ഇങ്ങനെ തട്ടുന്നുണ്ട് കേട്ടോ. അത് സൂക്ഷിച്ചൊക്കെ നമ്മൾ നടക്കണം. അങ്ങനെ നാടുകാണിപ്പാറയുടെ താഴ്ഭാഗത്തെത്തി ഇവിടുന്ന് കയറിപ്പോകുന്ന കാര്യം കുറച്ച് റിസ്ക്കാണ്. എന്തായാലും കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വേണം മുകളിലോട്ട് കയറി ചെല്ലാൻ. അപ്പോൾ പെതുക്കെ മുകളിലോട്ട് കയറാം. നല്ല റിസ്ക്കുള്ള വഴിയാണ്. 2 കുട്ടികളെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് എടുത്ത് ഞങ്ങൾ മുകളിലോട്ട് കയറി വരികയാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ആ കയറി വരുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. വഴി കാണിച്ചാലോ, വഴി കാണിച്ചാലോ.
അല്ലേ ഇതിലെ കേറാ, ഇതിലെ കേറിയിട്ട് ആ മേളിൽ ചെല്ലണം. അത് കാണുന്നവരെ കുഴപ്പമില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുഴപ്പം എളുപ്പമോ. നാടുകാണിപ്പാറയുടെ മുകളിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് സാഹസികം നിറഞ്ഞ വഴിയാണ്. കാരണം രണ്ട് പാറക്കെട്ടുകളുണ്ടോ, ഈ രണ്ട് പാറക്കെട്ടുകളുടെ ഇടയിലൂടെ ആണ് നമ്മൾ അകത്തോട്ട് കയറി പോകാം. വഴി കാണിച്ചു കൊടുത്ത് കണ്ടില്ലേ, അതിലൊരു രണ്ട് മൂന്ന് പ്രായമുള്ള അമ്മച്ചിമാരുണ്ടായിരുന്നല്ലോ. അമ്മച്ചിമാർ വളരെ ഈസി ആയിട്ട് കയറിപ്പോയി. ഇപ്പൊ ചെറുപ്പക്കാർ ഉള്ളാരി ഇവിടെ കിടന്ന് വെപ്രാളപ്പെടുവാ, കയറിപ്പോകാനോ ബുദ്ധിമുട്ടുവാ. ഇതാണ് നാടുകാണിപ്പാറയുടെ ടോപ്പ് വ്യൂ. വളരെ മനോഹരമാണ് കേട്ടോ, കിടിലം വൈബാണ്. ഏകദേശം ഒരു സന്ധ്യയോട് അടുപ്പിച്ച് വരുന്ന സൂപ്പറാണ്. വൈഫ് ഞാനും ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഈ പാറപ്പുറം ഞങ്ങൾക്ക് മറ്റൊരു നൊസ്റ്റാൾജിയും കൂടെ ഉണ്ട്. പാറപ്പുറത്ത് അങ്ങറ്റത്ത് ഒരു ചെറിയൊരു കുഞ്ഞു മരം നിൽക്കുന്ന കണ്ടോ, ഈ മരത്തിന്റെ ബാക്ക്ഗ്രൗണ്ടും ഈ സൺസെറ്റ് ഒക്കെ വെച്ചിട്ട് ഞങ്ങളുടെ കല്യാണത്തിന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾ ഹാപ്പിയാണ്, അതുകൊണ്ട് തന്നെ ഈ സ്ഥലം ഞങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. കുറെ വാനര വീരന്മാർ ഇവിടെ ഉണ്ട്, ആളുകൾ ഒരുപാട് വരുന്ന സമയത്ത് ഇത് കുരങ്ങന്മാർ ഇവിടെ കൂട്ടത്തോടെ എത്തുന്നുണ്ട്. നമുക്ക് മറ്റുള്ള ആൾക്കാർക്ക് ഒരു ശല്യമോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. ഇപ്പോൾ തന്നെ സമയം ഏകദേശം 6:30 കഴിഞ്ഞ് 7 മണിയോട് അടുപ്പിച്ചു. അപ്പം ഇനി ഇരുട്ടായി കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് വളരെ റിസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങാൻ തീരുമാനിച്ചു. ഇറങ്ങുന്ന വഴി കണ്ടോ, ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇവിടെ ചേട്ടാ ഈ പാറയിൽ അണ്ടാ കൊച്ചു പാറ എനിക്ക് അണ്ട ആ പാറ ചോട്ട പീഴത്തില്ലടാ, ഞാൻ പിടിച്ചോളാം. നീ ഇറങ്ങി ഇറങ്ങി. ഇതിലെ നമ്മള് വീഡിയോയിൽ കൂടി കാണുമ്പോ നമുക്ക് വിചാരിക്കും വളരെ ഈസി ആയിട്ട് നമുക്ക് കേറി വരാം എന്ന് വിചാരിക്കും. പക്ഷെ ഇവിടെ വന്ന് നമ്മളൊന്ന് കയറി നോക്കണം, അപ്പം നമുക്ക് അതിന് ബുദ്ധിമുട്ട് മനസ്സിലാവുക. കാരണം ചെറിയ വഴിയാണ്, ചെറിയ ഇടുക്ക് വഴിയാണ്. ശ്രദ്ധയോടെ ഓരോ ചൂട് വെച്ചില്ലെങ്കിൽ നമ്മൾ താഴെ വീഴാൻ ചാൻസ് ഉണ്ട്, മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. വലിയ പാറയ്ക്ക് തൊട്ട് താഴെയായിട്ട് ഒരു ചെറിയ കെട്ടിടമുണ്ട്. അതൊരു പഴയ കാലത്ത് നല്ല ഹൈറ്റുള്ള പ്രദേശമായതുകൊണ്ട് വയർലൻസ് കേന്ദ്രമായിരുന്നു. നല്ലൊരു എക്സസൈസ് ആയിരുന്നു, നല്ലൊരു എക്സസൈസ് ആയിരുന്നു. കുറെ നാൾക്ക് ശേഷം നല്ലൊരു എക്സസൈസ് ആയിരുന്നു. എങ്ങനെയുണ്ട് നാഷന്? പാറയിലൊക്കെ കയറിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? വീട്ടിൽ പോണോ? ആർക്ക വീട്ടിൽ പോണ്ടേ? വീട്ടിൽ പോണോ ജെമിയെ? വീട്ടിൽ പോണോ? അങ്ങനെ 7 മണിയായി, ഏകദേശം ഇരുട്ടായി. എല്ലായിടത്തും കണ്ട ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം ഈ ക്യാൻറ്റീനോട് അടുക്കാറായി, അതുകൊണ്ട് കുഴപ്പമില്ല. ആ പാറപ്പുറത്ത് ഇപ്പോഴും ആളുകൾ നിൽക്കുക. അവർ ഈ ഇരുട്ടത്തിന് എങ്ങനെയാണ് ആ അത്രയും വലിയ കുണ്ടും കുഴിയിലൂടെയൊക്കെ ഇറങ്ങി വരുന്നതെന്ന് ഓർക്കുവാണ് ഞാനിപ്പോൾ. നമ്മളവിടുന്ന് ആ വിയർത്ത് കുളിച്ച് ഇറങ്ങി വരുമ്പം നല്ലൊരു റിഫ്രഷ്മെൻ്റ് ആണ് കേട്ടോ. ഈ ക്യാൻറ്റീനിലേക്ക് വരുമ്പോൾ നമ്മുടെ ആ ക്ഷീണവും തളർച്ചയൊക്കെ മാറാനായിട്ട് നമുക്ക് ചായ എന്ത് വേണമെങ്കിലും ഇഷ്ടമുള്ള ഡ്രിങ്ക്സ് എല്ലാം അവർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ചെറുതേനല്ല, ചെറുതേൻ ഗാന്ധി ഗ്രാമത്തിലെത്തീർന്ന് ഹിൽട്ടൺ നാച്ചുറലുകൾ കഴുതിരട്ടി തേയിലകൾ, സ്പൈസസുകൾ, തേനുകൾ അങ്ങനെ തുടങ്ങിയ എല്ലാ നാച്ചുറൽ പ്രോഡക്റ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ സമയം ഏകദേശം 7:45 ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ആ ലൈറ്റ് തെളിഞ്ഞുകണ്ടോ, ഐ ലവ് മലമേൽ ലൈറ്റ് അടിപൊളിയായിട്ടുണ്ട്. ആ നൈറ്റ് വ്യൂവിൽ ആ മലമേൽ പാറ, അങ്ങനെ ഈ വെക്കേഷന് ഫാമിലിയായിട്ട് പോകാൻ പറ്റിയ കിടിലൊരു സ്പോട്ടാണ്. അത് മിസ്സാക്കരുത് കേട്ടോ.